സി ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ലഹരി വിമുക്ത കേരളം പദ്ധതിയുടെ ഭാഗമായി ബംഗളൂരു മുനിസിപ്പൽ യു പി സ്കൂളിൽ വിദ്യാർത്ഥി രക്ഷാകർത്തൃ ബോധവൽക്കരണ ക്ലാസ്. സ്കൂൾ പി ടി എ ആഭിമുഖ്യത്തിലാണ് ഇവിടെ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. കഞ്ഞിക്കുഴി പോലീസ് സബ് ഇൻസ്പെക്ടർ അജി അരവിന്ദ് ക്ലാസ് നയിച്ചു. പി ടി എ പ്രസിഡന്റ് കെ കെ ഷിംനാസ് അധ്യക്ഷനായി. സംസ്ഥാനത്താകെ നടപ്പിലാക്കി വരുന്ന ലഹരി വിരുദ്ധ പദ്ധതിയുടെ ഭാഗമായാണ് ബംഗളൂരു മുനിസിപ്പൽ യു പി സ്കൂളിൽ രക്ഷാകർത്താക്കളുടെയും വിദ്യാർത്ഥികളെയും പങ്കെടുപ്പിച്ച് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. സ്കൂൾ പി ടി എ പ്രസിഡന്റ് കെ കെ ഷിംനാസിന്റെ അധ്യക്ഷതയിലാണ് യോഗം നടന്നത്. കഞ്ഞിക്കുഴി പോലീസ് സബ് ഇൻസ്പെക്ടർ അജി അരവിന്ദ് ലഹരി വിരുദ്ധ ക്ലാസ് നയിച്ചു. നമ്മുടെ മക്കള് നമ്മളെ 100% സ്നേഹിക്കണം, നമ്മുടെ മാതാപിതാക്കളെ നമ്മളെ 100% സ്നേഹിക്കണം, നമ്മുടെ ഭർത്താവ് നമ്മളെ 100% സ്നേഹിക്കണം, ഭാര്യ 100% സ്നേഹിക്കണം, നമ്മുടെ കുട്ടികളെ നമ്മുടെ ടീച്ചേഴ്സ് 100% പഠിപ്പിക്കണം, നമ്മുടെ കുട്ടികൾക്ക് 100% മാർക്ക് വേണം. ഒറ്റ ഒരു ചോദ്യം, എല്ലാം നിങ്ങൾ 100 പറഞ്ഞേ, റെഡിയാണല്ലോ. ഒറ്റ ചോദ്യം, ഇവിടെ ഇരിക്കുന്ന മക്കളും പേരൻസ് ഉൾപ്പെടെ നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ 100% സ്നേഹിച്ചിട്ടുണ്ടെന്നുള്ളവർക്ക് കൈയുണ്ട്. 100% സ്നേഹിച്ചിട്ടുള്ള മാതാപിതാക്കളെ സ്നേഹിച്ചിട്ടുള്ളവർ കൈയുണ്ട്. കൈ പൊക്കി പിടിച്ചവരുടെ ആത്മാർത്ഥതയെ ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ഈ അജി അരവിന്ദൻ 100% ആകാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ എന്റെ അച്ഛനമ്മമാരെ ഒരുപാട് കാര്യങ്ങളില് എനിക്ക് ദേഷ്യം തോന്നിയിട്ടുണ്ട്. അവരുടെ പ്രവൃത്തികളിൽ അവര് വിളിച്ചൊരു കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ചില സമയങ്ങളിലൊക്കെ 100% അവരെ എനിക്ക് സ്നേഹിക്കാനും പറ്റിയിട്ടില്ല. എന്റെ ജീവിതത്തില് 100% ആയ ഒരാളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നമ്മൾ മനുഷ്യരാണ്, പച്ച മനുഷ്യരാണ്, നമുക്ക് പറ്റിപ്പോകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ 100% എന്ന് പറയുന്നത് 99.9 അല്ല, 99 അല്ല. 100 എന്ന് പറഞ്ഞാൽ 100 ആയിരിക്കണം, ഒരിക്കൽ പോലും ഒരു ഇത് പറ്റാൻ പാടില്ല. ഇനി ഈ കൂട്ടത്തിൽ ആർക്കെങ്കിലും 100% ഉണ്ടെങ്കിൽ കൈവക്കാം, 100% സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ കൈവക്കാം. ഓക്കെ, സന്തോഷം. തന്നിട്ടുണ്ട്. ഇപ്പൊ ഈ 100% 1-2 പേര് പൊക്കിയില്ലേ, അങ്ങോട്ട് നിങ്ങൾ കൈ നോക്കിയാർന്നോ? നോക്കിയാർന്നോ? അവരുടെ അവസ്ഥ എന്താന്ന് അറിയാമോ? ഇത്രയും പേര്, 10,000 പേര് ഇരുന്നിട്ട് ഞാൻ ഒരാൾ മാത്രമേ എന്റെ ബാപ്പയോട് ഇച്ചിരി പോലും ദേഷ്യം തോന്നാത്ത, എന്റെ ഉമ്മനെ ഇതുവരെ പറ്റിക്കാത്ത അള്ളാണ് സത്യം. അവരുടെ അവരെങ്ങനെയാ കരുതണേ? പക്ഷെ നമുക്ക് തോന്നിയില്ല. എന്താന്ന് അറിയാമോ? അവർക്ക് ആ സന്തോഷം തോന്നാൻ കാരണം അവര് 100% ആയിട്ട്. ഇനിയിപ്പോ അവര് 100% അല്ലായിരുന്നു എന്ന് വിചാരിച്ചോ? ഇവര് ഉള്ളിൽ ഇരുന്നിട്ട് പറയാം, നീ ഇന്നാള് നീ ഒരു ഇത് കൈ തന്നിട്ട് നീ കയ്യങ്ങ് പൊക്കി എന്നിവരുടെ ഉള്ളിൽ ഇരുന്നെങ്കിലും ഇന്നും ഉണ്ടാവും. 100% ആയി സന്തോഷം ഉണ്ടാവും. 100% ആയി പൊക്കി പിടിച്ചു എന്നുള്ളത് കാരണമല്ല, പക്ഷെ ഉള്ളിലിരുന്ന് ഇന്നുണ്ടാവും. മറ്റുള്ളവരുടെ മുമ്പിൽ സന്തോഷം ഉണ്ടാവും, ഉള്ളിലിരുന്നിട്ട് നീ ഒന്ന് കാണിച്ചില്ലേ കാണിച്ചില്ലേ എന്നുള്ളൊരു തോന്നലുണ്ടാവും. സ്കൂൾ ഹെഡ് മാസ്റ്റർ വി എം ഫിലിപ്പച്ചൻ, പി ടി എ വൈസ് പ്രസിഡന്റ് ഫൈസൽ ഇ എച്ച്, ഹസനാർ സി കെ, മിനി കുര്യൻ, സ്വപ്ന ഓസ്റ്റിൻ, ജിജിമോൾ വി കെ, മഞ്ജുഷ കെ കെ എന്നിവർ നേതൃത്വം നൽകി. യുവാക്കൾക്കിടയിലും വിദ്യാർത്ഥികൾക്കിടയിലും വ്യാപകമാകുന്ന ലഹരിക്കെതിരെ സംസ്ഥാന തലത്തിൽ തന്നെ ക്യാമ്പയിൻ ആരംഭിച്ചിരിക്കുകയാണ്. ലഹരിക്കെതിരെ യോദ്ധാവ് എന്ന പദ്ധതി പുരോഗമിക്കുകയാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അധ്യാപകർക്ക് പ്രത്യേക ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ പരിശീലനം ആരംഭിച്ചു കഴിഞ്ഞു. ഒക്ടോബർ 2 മുതൽ വിദ്യാലയങ്ങളിലെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഔപചാരികമായ തുടക്കമാകും.